രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം മാതാജി. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃത സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഹരേ കൃഷ്ണ മാതാജി. സ്വാഗതം. മാതാജി പ്രണാമം. മാതാജി പ്രണാമം. ഇന്ന് ഒന്നാമത്തെ സ്കന്ധം 19ാമത്തെ അധ്യായം, ഒന്നാമത്തെ സ്കന്ധത്തിലെ ലാസ്റ്റ് അധ്യായം ശുകാഗമനം. അതിന്റെ നമുക്ക് സമ്മറി നോക്കാം. ഹരേ കൃഷ്ണ. നമുക്ക് ഒന്നാമത്തെ സ്കന്ധത്തിലെ 19ാമത്തെ അധ്യായത്തിന്റെ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 18ാമത്തെ അധ്യായത്തില് എന്താ പറഞ്ഞിട്ടുണ്ടായിട്ട്, 18ാമത്തെ അധ്യായം ബ്രാഹ്മണകുമാരനാൽ ശപിക്കപ്പെടുന്നതായിട്ടാണ് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് ബ്രാഹ്മണകുമാരനാൽ ശപിക്കപ്പെടുന്നതായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ശപിക്കാനുണ്ടായ ഒരു സാഹചര്യം, പരീക്ഷിത്ത് മഹാരാജാവിന് എന്തായിരുന്നു, ദാഹം, വെള്ളം കുടിക്കാനായിട്ട് തോന്നിയിട്ട് ആശ്രമത്തിൽ ചെന്നപ്പോ ശമീക മഹർഷി അദ്ദേഹത്തെ ആദരിച്ചില്ല, കണ്ടതായിട്ട് ബഹുമാനിച്ചില്ല. അപ്പൊ ആ ദേഷ്യത്തിന്, അദ്ദേഹത്തിന് വന്ന ദേഷ്യത്തിന് അവിടെ കിടന്നിരുന്ന ഒരു ചത്ത പാമ്പിനെ എടുത്ത് ആ മഹർഷിയുടെ ദേഹത്തേക്ക് ഇട്ടിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ആ മഹർഷിയുടെ മകൻ ശൃംഗി ആരെ ശപിക്കുന്നത്, പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ ലാസ്റ്റ് ഭാഗത്തിൽ വന്ന് നിൽക്കുന്നത്. അങ്ങനെയാണ്, അങ്ങനെ ആ പാമ്പിനെ എടുത്തിട്ട് പോരുന്നതായിട്ടാണ് പറയുന്നത്. ലാസ്റ്റ് ഭാഗത്തിൽ പറയുന്നത് അദ്ദേഹം ദേഷ്യത്തോടെ അദ്ദേഹം എന്ത് ചെയ്തു, മഹാമുനിയുടെ നേരെ പാമ്പിനെ എടുത്തിട്ട് പോകുന്നു. അങ്ങനെ പോരുന്ന വഴിയിൽ അത് ചിന്തിക്കായിരുന്നു അദ്ദേഹം, താൻ ആ ചെയ്തത് ശരിയായിരുന്നു എന്ന് പാശ്ചാത്തപിച്ചുകൊണ്ടാണ് അദ്ദേഹം പോരുന്നത്. അങ്ങനെയാണ് നമ്മുടെ 18ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. 19ാമത്തെ അധ്യായം തുടങ്ങുന്നത് സൂതഗോസ്വാമി പറയുന്നതാണ്. അധ്യായം 19 തുടങ്ങുന്നത് അധ്യായം 19 ഫസ്റ്റത്തെ ശ്ലോകത്തില് 1 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ പാശ്ചാത്താപമാണ് പറയുന്നത്. അപ്പൊ
സൂതഗോസ്വാമി പറയാണ്, അങ്ങനെ നിരപരാധിയായിട്ടുള്ള ബ്രാഹ്മണനോട് താൻ ചെയ്ത പ്രവൃത്തി അത്യന്തം നീചമാണോ, സംസ്കാരശൂന്യമാണോ എന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന വഴി പരീക്ഷിത് മഹാരാജാവിനെ ബോധ്യപ്പെട്ടു. അദ്ദേഹം വളരെയധികം വിഷമിച്ചു. അപ്പൊ അദ്ദേഹം പോകുന്ന വഴി ചിന്തിക്കുകയാണ്, ഞാൻ ആ ചെയ്തത് ശരിയായില്ലല്ലോ എന്ന്, ബ്രാഹ്മണനോട് ചെയ്ത പ്രവൃത്തി വളരെ നീചമായി പോയല്ലോ, സംസ്കാരശൂന്യമായി പോയല്ലോ എന്നുള്ളത് പരീക്ഷിത് മഹാരാജാവ് തിരിച്ചറിയാണ്. അപ്പൊ കൊട്ടാരത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ ചിന്തയിലൂടെ, അപ്പൊ അത്രയധികം ചിന്തയിലൂടെ അദ്ദേഹത്തിന് വളരെയധികം പാശ്ചാത്താപം തോന്നാണ് ചെയ്യുന്നത്. കാരണം ഒരു ഭക്തന്റെ ഹൃദയശുദ്ധി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ആ ഒരു മനോഭാവം. അദ്ദേഹം ചെയ്തു കഴിഞ്ഞു, അതിനെ സംബന്ധിച്ച് പിന്നെ ആലോചിച്ചുകൊണ്ട് അദ്ദേഹം പാശ്ചാത്തപിക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് അദ്ദേഹം ചിന്തിക്കാണ്, ഭഗവാന്റെ ആജ്ഞകൾ ലംഘിച്ചു അദ്ദേഹം. ഭഗവാന്റെ ആജ്ഞകൾ ലംഘിച്ചത് കൊണ്ട് അദ്ദേഹം എന്താ വിചാരിക്കുന്നത്, വരാനിരിക്കുന്ന കഠിന ശിക്ഷയെ സസന്തോഷം പ്രതീക്ഷിക്കാണ് ആര്, മഹാരാജാവ്. കാരണം അദ്ദേഹത്തിന്റെ ആജ്ഞകൾ, ഭഗവാന്റെ ആജ്ഞകൾ ലംഘിക്കാന്ന് വെച്ചാൽ ഒരു രാജാവിന്റെ കടമയാണ്. ബ്രാഹ്മണനെ സംരക്ഷിക്കുക എന്നുള്ളതും ഒക്കെ ബ്രാഹ്മണന്റെ കടമയാണ്, രാജാവിന്റെ കടമയാണ്. പക്ഷെ അദ്ദേഹം ഇവിടെ എന്ത് ചെയ്താണ്, നേരെ മറിച്ച് ആ ബ്രാഹ്മണനെ ശിക്ഷിക്കുകയാണ് ചെയ്തത് അല്ലെ. എന്താണ് ചെയ്യുന്നത്, ബ്രാഹ്മണന്റെ നേരെ കോപം കാണിക്കുക ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ വാക്കുകൾ അവിടെ ധിക്കരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശിക്ഷ എന്ത് വന്നാലും ലംഘിച്ചത് കൊണ്ട് തന്നെ അത് നേരിടാനായിട്ട് സത്സന്തോഷം രാജാവ് അത് സ്വീകരിക്കാനായിട്ട് ആ ശിക്ഷകളെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ അതുവഴി എന്താണ് പറഞ്ഞത്, അതുവഴി താൻ പാപമുക്തനാകുന്നു, ഭാവിയിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കാനായിട്ട് എന്നെ പ്രാപ്തനാക്കുമെന്ന് ആരാഗ്രഹിക്കുകയാണ്, രാജാവ് അത് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അപ്പൊ ഭഗവത് മനഃപൂർവ്വമല്ലാതെ ചെയ്തു പോയ തെറ്റാണെങ്കിൽ കൂടിയും അദ്ദേഹം അതവിടെ പാശ്ചാത്താപത്തില് അവിടെ വെണ്ണുനീറാകാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തില് പറയുന്നത്, മൂന്നാമത്തെ ശ്ലോകത്തില് ഈ രാജാവ് എന്താ പറയുന്നത്, രാജ്യവും പ്രതാപവും സമ്പത്തും ഇതൊക്കെ ബ്രാഹ്മണന്റെ കോപം കൊണ്ട് അഗ്നിയിൽ വെണ്ണീറായി പോയിക്കോട്ടെ എന്നാണ് ആ രാജാവ് ചിന്തിക്കുന്നത്. കാരണം താൻ ഈ ചെയ്തത് അത്രയും വലിയൊരു തെറ്റായി എന്നുള്ളത് രാജാവിന് തോന്നാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വിചാരിക്കുകയാണ്, തന്റെ എല്ലാ വിധത്തിലുള്ള തന്റെ ഐശ്വര്യവും സമ്പത്തും സ്വത്തും എല്ലാതും ആ അഗ്നിയില്, പ്രതാപവും എല്ലാം ബ്രാഹ്മണ കോപത്തിന്റെ അഗ്നിയില് വെണ്ണീറായിക്കൊള്ളട്ടെ എന്നാണ് ചിന്തിക്കുന്നത്. കാരണം ഈശ്വരാവബോധവും ഗോസംരക്ഷണവും ബ്രാഹ്മണീയ സംസ്കാരം ഇല്ലാത്ത ഐശ്വര്യം അത് അധപതനത്തിന് കാരണമാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാതും തനിക്കിതൊന്നും ആവശ്യമില്ല. കാരണം താൻ ചെയ്തത് അത്രയും വലിയൊരു തെറ്റാണ് എന്നുള്ളതാണ് ആർക്ക് ബോധ്യപ്പെടുന്നത്, അവിടെ പരീക്ഷിത് മഹാരാജാവിന് ചിന്തിക്കുന്നത്. അപ്പൊ എല്ലാം ബ്രാഹ്മണ കോപത്താല് ഇല്ലാതായിക്കോട്ടെ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അങ്ങനെ അദ്ദേഹം അത്തരത്തില് പാശ്ചാത്തപിച്ചു പോകുന്ന സമയത്ത് ആ ബ്രാഹ്മണ ബാലന്റെ ശാപവാക്കുകൾ തനിക്ക് ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള വൃത്താന്തം, അപ്പോഴാണ് രാജാവ് എന്ത് ശ്രവിക്കുന്നത്, ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള വാർത്ത രാജാവ് ശ്രവിക്കുന്നത്. ഋഷിപുത്രന്റെ, ശൃംഗി എന്നാണ് പേര്, ഋഷിപുത്രന്റെ ശാപം ഈ പറഞ്ഞ ലൗകികമായ വിഷയങ്ങളിൽ നിന്ന് വിരക്തിക്ക് കാരണമാകുന്നത് കൊണ്ട് അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ആര് സ്വീകരിച്ചത്, രാജാവ് സ്വീകരിക്കുന്നത്. അതൊരു ശുഭവാർത്തയായിട്ടാണ് അദ്ദേഹം കണ്ടത്. കാരണം ഈ ഭൗതികമായിട്ടുള്ള ഈ വിഷയങ്ങളിൽ നിന്ന്, ലൗകിക വിഷയങ്ങളിൽ നിന്നെല്ലാം വിരക്തിക്ക് കാരണമായി തീരുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോ അദ്ദേഹം മരണത്തെ ഭയപ്പെടാതെ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാനുള്ള ഒരു അവസരമായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ശമിക മഹർഷിയാണ് ഈ വാർത്ത രാജാവിനെ അറിയിച്ചത്. പക്ഷെ അപ്പൊ രാജാവ് എന്താ ചിന്തിച്ചത്, തനിക്കത് ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക്, മരണത്തെ ഭയപ്പെടാതെ ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങാനുള്ള ഒരു അവസരമായിട്ട്, ഒരു ശുഭവാർത്തയായിട്ടാണ് അദ്ദേഹം അതിനവിടെ കാണുന്നത്, ഈ ശാപത്തെ, ബ്രാഹ്മണകുമാരന്റെ ശാപത്തെ കാണുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, പരീക്ഷിത് മഹാരാജാവ് കൃഷ്ണാവബോധത്തില് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് എന്ത് ചെയ്യാണ്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് തന്റെ എല്ലാ ചര്യകളും പരിത്യജിച്ച് ഗംഗാ തീരത്ത് നിശ്ചയദാർഢ്യത്തോടെ ഉപവിഷ്ടനായി എന്നാ പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സകലമായിട്ടുള്ള ഭൗതിക ബന്ധങ്ങളും എല്ലാതും ഉപേക്ഷിച്ച് നിശ്ചയദാർഢ്യത്തോടെ കൃഷ്ണാവബോധത്തില് മനസ്സിനെ ഏകാഗ്രമാക്കി അദ്ദേഹം എവിടെയാണ് ഉപവിഷ്ടനാണ്, ഗംഗാ തീരത്ത് ഉപവിഷ്ടനായി എന്ന് പറയാണ്. കാരണം ഭഗവാനോടുള്ള അതീന്ദ്രിയ പ്രേമം മറ്റെല്ലാതും നമ്മളെ ഉപേക്ഷിക്കാനായിട്ട് പരമമായ സംപ്രാപ്തിയിലേക്ക് എത്തിക്കുമെന്ന് അദ്ദേഹം ചിന്തിക്കണം. കൂടെ അനന്യ ഭക്തിയുടെ ആ പരമകാഷ്ഠയിലേക്ക് ആണ് അത് എത്തിച്ചേരുന്നത്. പരീക്ഷിത് മഹാരാജാവിന്റെ ഈ ഒരു ഭാവം അവിടെ എത്തിച്ചേരുന്നത് എന്നാണ് നമുക്ക് അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 6ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ പാദധൂളികളും
തുളസീദളങ്ങളും കലർന്ന പുണ്യജലം വഹിക്കുന്ന ഗംഗാ നദി, യമുനാ നദിയെ പോലുള്ള നദികളെയാണ് ആര് അഭയം പ്രാപിക്കുന്നത്? ഗംഗാ നദിയാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതില് ജീവഗോസ്വാമി പറയുന്നുണ്ട് അഭയം പ്രാപിച്ചത് യമുനാ നദി ആകാനാണ് സാധ്യത. കാരണം ഹസ്തിനപുരത്തിന്റെ അടുത്തുള്ള നദി യമുനാ നദിയാണെന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് നദികളും ഒരേപോലെ തന്നെ പുണ്യമുള്ള നദികളാണ് അതിൽ പറയുന്നുണ്ട്. അപ്പൊ നദീ തീരത്താണ് അദ്ദേഹം അഭയം പ്രാപിച്ചിരിക്കുന്നത് ഈ നദികൾ. അപ്പൊ അവിടെ പറയുന്നുണ്ട് യമുനാ നദി, ഗംഗാ നദീ ജലത്തെ 100 തവണ പരിശുദ്ധമാക്കിയാൽ അതിനെ യമുനാ നദീ ജലം എന്ന് വിശേഷിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ആ ശ്ലോകത്തിൽ എടുത്ത് പറയുന്നുണ്ട്, വിഷ്ണു സഹസ്രനാമം ഒരു രാമനാമത്തിന് തുല്യമാണെന്നും 3 രാമനാമം ഒരു കൃഷ്ണന്റെ നാമത്തിന് തുല്യമാണെന്നും ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. 6ാമത്തെ ശ്ലോകത്തില് അതുകൂടി പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ആ പവിത്രമായിട്ടുള്ള ഗംഗാതീരത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? മരണത്തെ നേരിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇരിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് പറയുന്നത് പാണ്ഡവരുടെ ശ്രേഷ്ഠനായിട്ടുള്ള, പാണ്ഡവകുലത്തിലെ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവ് സർവ്വവിധ എല്ലാവിധത്തിലുള്ള സംസർഗങ്ങളിൽ നിന്ന് മുക്തനായിട്ട് വ്രതം ആചരിക്കാനായിട്ട് ചെയ്ത് മരണം വരെ ഉപവസിക്കാനാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്. അങ്ങനെ മുക്തിദാതാവായിട്ടുള്ള മുകുന്ദന്റെ പാതാരവിന്ദങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യാനായിട്ട് ആര് തയ്യാറെടുക്കാണ്? ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് തയ്യാറെടുക്കാണ്. എല്ലാവിധത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മാറിക്കൊണ്ട് ഏകാഗ്രനായിട്ട് തപസ് ചെയ്തുകൊണ്ട് ഉപവാസമായിട്ടാണ് അദ്ദേഹം ഉപവാസത്തോടെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഈ ആത്മീയമായിട്ടുള്ള ഇത്തരത്തിലുള്ള അസാധാരണമായിട്ടുള്ള ഒരു ആത്മീയ അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിക്കുന്നത് പറയാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നാനാ ഭാഗത്തു നിന്നും മഹർഷിമാരെ അവിടേക്ക് ആകർഷിക്കാനായിട്ട് അത് കാരണമായി എന്നാണ് പറഞ്ഞത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ 8ാമത്തെ ശ്ലോകത്തിൽ തൊട്ട് പറയുന്നത് ഇനി മഹർഷിമാര് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള വാർത്ത കേട്ടറിഞ്ഞുകൊണ്ട് മഹർഷിമാര് വരുന്നതാണ്. അപ്പൊ ഈ സമയം സാന്നിധ്യത്തിൽ മാത്രം തീർത്ഥാടനങ്ങളെ പോലും യഥാർത്ഥമായി പരിശുദ്ധരാക്കാൻ കഴിവുള്ള മഹാത്മാക്കളായിട്ടുള്ള ചിന്തകരായിട്ടുള്ള മഹർഷിമാർ അവരുടെ ശിഷ്യന്മാരോടൊപ്പം അങ്ങോട്ട് വരാണ് ചെയ്യുന്നത്. അപ്പോ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ പോലും തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശുദ്ധീകരിക്കാൻ കഴിവുള്ള മഹർഷിമാര് അവിടേക്ക് എത്തിച്ചേരാണ് ചെയ്യുന്നത്. തീർത്ഥാടന കേന്ദ്രങ്ങളെ പരിശുദ്ധമാക്കാനായിട്ട് സാധിക്കുന്ന കഴിവുള്ള മഹർഷിമാർ അവിടേക്ക് എത്തിച്ചേരാണ്. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്? സാധാരണക്കാര് പാപമുക്തിക്കായിട്ട് പോകുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ പോയിട്ട് നമ്മുടെ പാപങ്ങൾ മുഴുവനും അവിടെ ഉപേക്ഷിക്കാണ്. ഇത്തരത്തിലുള്ള മഹർഷിമാരെ കൊണ്ടാണ് എന്താ പറയാ ഈ സ്ഥലങ്ങളെല്ലാം തന്നെ പരിശുദ്ധമാക്കപ്പെടുന്നതെന്ന് നമുക്കവിടെ മനസ്സിലാക്കാണ്. ഈ മഹാത്മാക്കള് തീർത്ഥാടനങ്ങളെ തന്നെ പവിത്രീകരിക്കുന്നവരാണ്. ഇവരുടെ ആഗമനം പരീക്ഷിത്ത് മഹാരാജാവിന് ആത്മീയ പദവിയെ ഏറ്റവും കൂടുതൽ ഉയർത്താനായിട്ട് സാധിച്ചു എന്നാണ്. പുണ്യാത്മാക്കളുടെ സാന്നിധ്യം രാജാവിന്റെ വിരക്തി അംഗീകരിക്കുന്നതായിട്ടാണ് അവിടെ പറയുന്നത്. ഇനി 9ാമത്തെ 10ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത് ആരൊക്കെയാണ് വന്നതെന്നുള്ളതാണ് അതിൽ പറയുന്നത്. ആരൊക്കെയാണ് ഇവിടെ പറയുന്നത് വിശ്വപ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നും ഋഷിശ്രേഷ്ഠനായിട്ടുള്ള അത്രി മഹർഷി, ചേവന മഹർഷി, ശരദ്വൻ, അരിഷ്ടനേമി, ഭൃഗു മഹർഷി, വസിഷ്ഠ മഹർഷി, പരാശര മഹർഷി, വിശ്വാമിത്രൻ, അങ്കിരൻ, പരശുരാമൻ, ഉദത്യൻ, ഇന്ദ്രപ്രമദൻ, ഇത്മവാഹോ, മേധാതിഥി, ദേവലൻ, ആർഷിഷേണൻ, ഭരദ്വാജൻ, ഗൗതമൻ, പിപ്പലാദൻ, മൈത്രേയൻ, ഔർവൻ, കവശൻ, കുംഭയോനി, ദ്വൈപായനൻ, ദേവർഷി നാരദൻ, ഈ പറഞ്ഞ മഹർഷിമാരെല്ലാവരും അവിടെ ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവ് എന്നെ കുറിച്ചുള്ള ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ എത്തിച്ചേർന്നതായിട്ടാണ് നമ്മള് 9-10 ശ്ലോകത്തില് പറയുന്നത്. ഇപ്പൊ ഇത്തരം മഹർഷിമാരുടെ ഒക്കെ സാന്നിധ്യം, ഇവിടെ പ്രമുഖരായിട്ടുള്ള മഹർഷിമാരുടെ സാന്നിധ്യം ആ സ്ഥലത്തെ തന്നെ എന്തായിരിക്കും മാറ്റാണ്? ദിവ്യമാക്കി മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ അവസാന നിമിഷങ്ങള്, മരണത്തെ കാത്തിരിക്കുന്ന അവസാന നിമിഷങ്ങള് ധന്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഹർഷിമാരെല്ലാം അവിടെ എത്തിച്ചേരുന്നത്. അപ്പൊ അവരെല്ലാവരും അവരുടെ തന്നെ, കാരണം ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാരാണെന്ന് ഓൾറെഡി പറഞ്ഞില്ല. അപ്പൊ അവരെല്ലാവരും അവരുടെ തന്നെ തപോശക്തിയാല് ആ നദീതീരം മുഴുവൻ എങ്ങനെയാക്കി മാറ്റി തേജസ്സുറ്റതാക്കി മാറ്റാണ് ചെയ്യുന്നത്. അത് ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അതൊരു ആത്മീയ കേന്ദ്രമാക്കി മാറാണ് ചെയ്യുന്നത്. അത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭക്തിക്ക് ലഭിച്ച വലിയൊരു അംഗീകാരമായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പൊ അത് വൈകുണ്ഠ തുല്യമായിട്ടൊരു സദസ്സായിട്ട് മാറി എന്നാണ് പറയുന്നത് അവിടെ. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് മറ്റനേകം ദേവർഷികളും നിരവധി ബ്രാഹ്മണ ഋഷികളും രാജർഷിമാരും പിന്നെ അതുപോലെ തന്നെ അരുണാദയന്മാര്, അതായത് രാജർഷിമാരുടെ പദവി ഉള്ളവര്
എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ മഹാസദസ്സിനെ ആ പരീക്ഷിത്ത് മഹാരാജാവ് ശിരസ് വണങ്ങി സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തിയ ഈ രാജാര്യന്മാരെയൊക്കെ വിനീതമായിട്ട് വന്ദിച്ചുകൊണ്ട് തന്റെ അദ്ദേഹം എന്ത് വെളിപ്പെടുത്താണ്, താൻ ചക്രവർത്തി, അദ്ദേഹം ശിരസ് കുനിച്ച് എല്ലാവരെയും വണങ്ങി സ്വീകരിക്കുകയാണ് ചെയ്തത്. എല്ലാവരെയും ആദ്യം തന്നെ ശിരസ് കുനിച്ച് വണങ്ങി എല്ലാവരെയും സ്വീകരിച്ചു. അതിനുശേഷം 12ാമത്തെ ശ്ലോകത്തില് പറയുന്നത് എല്ലാവരെയും കൂപ്പുകൈകളോടുകൂടി ഋഷിമാര് ആസനസ്ഥനായ ശേഷം എല്ലാ ഋഷിമാർക്കും യഥാവിധത്തിലുള്ള ഇരിപ്പിടങ്ങൾ നൽകി എല്ലാവരും ഇരുന്നതിന് ശേഷം രാജാവ് കൂപ്പുകൈകളോടെ അവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് തന്റെ തീരുമാനം അവരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തീരുമാനം എന്താണോ അത് അദ്ദേഹം അവരെ അറിയിച്ചു. വിനയത്തോടു കൂടി അദ്ദേഹം അവരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തില് 13 മുതൽ 24 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആത്മസമർപ്പണാണ്. അപ്പൊ 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മഹാരാജാവ് കൂപ്പുകൈകളോടുകൂടി എല്ലാവരുടെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൂപ്പുകൈകളോടുകൂടി എന്താ പറഞ്ഞത്, താൻ ഇവരുടെയൊക്കെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് വളരെയധികം കൃതജ്ഞനാണെന്ന് രാജാവ് പറയാണ്. കാരണം രാജ്യത്വത്തെ സാധാരണയായിട്ട് ഋഷിമാരെ എങ്ങനെയാണ് ഉച്ഛിഷ്ടം പോലെ നിരസിക്കാറുള്ളതാണ് രാജാക്കന്മാരുടെ. കാരണം ഇത്തരത്തിലുള്ള ഐശ്വര്യങ്ങളുള്ള സ്ഥലത്തേക്ക് ആരും പോകാറില്ല, ഋഷിമാരും പോകാറില്ല രാജാക്കന്മാരുടെ അടുത്ത്. അപ്പൊ രാജ്യത്വത്തെ സാധാരണയായിട്ട് ഋഷിമാർ ഉച്ഛിഷ്ടം പോലെ നിരസിക്കാറുള്ളതാണ്. പക്ഷെ തന്റെ പക്കലേക്ക് അവരെത്തിച്ചേർന്നത് വലിയ കൃപയായിട്ടാണ് ആര് പറയുന്നത്, രാജാവ് കാണുന്നത്. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള അധികാരങ്ങളൊക്കെ നമ്മൾ വേണ്ടാതെ വെക്കേണ്ടതാണ്, വെറുക്കപ്പെടേണ്ടതാണെന്നുള്ള ബോധം അദ്ദേഹം അവിടെ പങ്കുവെക്കാണ്. അപ്പൊ അദ്ദേഹം ഒരു രാജാവാകുമ്പോ രാജാവിനെ ഇത്തരത്തിലുള്ള രാജാക്കന്മാരിൽ നിന്നും ഋഷിമാരിതൊക്കെ ദൂരെ നിൽക്കാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ തന്റെ അടുത്തേക്ക് ഋഷിമാര് വന്നത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അപ്പൊ അദ്ദേഹം വിനയാന്വിതനായിട്ട് തന്റെ വലിയ ഭാഗ്യമാണെന്ന് അദ്ദേഹം അത് പറയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിൽ അദ്ദേഹം പറയാണ് തന്റെ കുടുംബ ബന്ധത്തിലുള്ള തന്റെ ആസക്തി, ആ കഠിനമായ ആസക്തിയിൽ നിന്ന് തന്നെ രക്ഷിക്കാനാണ് ഭഗവാൻ ഈ ബ്രാഹ്മണ ശാപത്തിന്റെ രൂപത്തിൽ വന്നതെന്നാണ് രാജാവ് പറയുന്നത്. ഈ ബ്രാഹ്മണ ബാലന്റെ ശാപം, ആ ശാപത്തിന്റെ രൂപത്തിൽ ഭഗവാൻ തന്നെ രക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന്. കാരണം കുടുംബ ബന്ധത്തിനോടൊക്കെ ഉള്ള തന്റെ ആസക്തിയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്തരത്തില് ബ്രാഹ്മണ ശാപത്തിന്റെ രൂപത്തിൽ വന്നതെന്നാണ് രാജാവ് വിശ്വസിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഈ കെട്ടുപാടുകളിൽ നിന്നും മോചിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇത് ഭഗവാന്റെ നേരിട്ടുള്ള ഒരു ഇടപെടലായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്, പരീക്ഷിത്ത് മഹാരാജാവ് അതിനെ കാണുന്നത്. കാരണം ഭഗവാന്റെ നേരിട്ടുള്ള ഇടപെടൽ. കാരണം പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ അത്രയും ഉത്തമ ഭക്തനാണ്. ആ ഭക്തന് കോപം അതും ഒരു ആവശ്യമില്ലാത്തൊരു കാര്യത്തിനാണ് അവിടെ കോപം ഉണ്ടായത്, അല്ലെ? അപ്പൊ അത് ഭഗവാന്റെ ഒരു ഇടപെടലായിട്ട് തന്നെയാണ് ആര് കാണുന്നത്, പരീക്ഷിത്ത് മഹാരാജാവ് അവിടെ മനസ്സിലാക്കുന്നത്. ഭൗതിക ലോകത്ത് നിന്ന് നിർഭയനായിട്ട്, അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, നിർഭയനായിട്ട് സ്വയം വിമുക്തനാകാനായിട്ട് സാധിക്കുള്ളൂ. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗംഗാമാതാവിനെയും തന്നെയും പൂർണ്ണ സമർപ്പിതരായ ഭക്തരായി സ്വീകരിക്കാൻ രാജാവ് ബ്രാഹ്മണരോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം രാജാവ് തക്ഷകനോ മറ്റേതെങ്കിലും ശക്തിയോ തന്നെ ദംശിക്കട്ടെ എന്ന് അദ്ദേഹം ധൈര്യത്തോടു കൂടി പറയുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് തുടർച്ചയായിട്ട് കീർത്തനം ചെയ്യാൻ മാത്രമാണ് തന്റെ ഒരു ആഗ്രഹം. ആകെ തനിക്കുള്ള ഒരു ആഗ്രഹം ഭഗവാന്റെ ലീലകളെ കുറിച്ച് തുടർച്ചയായിട്ട് കീർത്തനം ചെയ്യുക എന്ന് മാത്രമാണെന്ന് അദ്ദേഹം അവിടെ വെളിപ്പെടുത്തി പറയാണ് എല്ലാവരോടും. തന്റെ ഹൃദയത്തില് ഭഗവാന്റെ പാദങ്ങളെ കുടിയിരുത്തുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്തിനു ഭയമില്ല, മരണത്തെ അദ്ദേഹം ഭയക്കുന്നില്ല. അപ്പൊ അദ്ദേഹം എന്താണ് അവിടെ പറയുന്നത്, മുക്തിദാതാവായിട്ടുള്ള ഭഗവാന്റെ ലീലകൾ അല്ലെങ്കിൽ കഥകള് ആലപിക്കാനായിട്ട്, അത് കേൾക്കണം, അതിന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം അവിടെ അദ്ദേഹം ആകെ പ്രകടിപ്പിക്കുന്നത്. അടുത്ത ശ്ലോകത്തില് 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എല്ലാവരെയും എന്താ പറഞ്ഞ എല്ലാ ബ്രാഹ്മണന്മാരെയും പ്രണമിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, ഈ ഭൗതിക ലോകത്തിൽ ഞാൻ ഇനിയും ജന്മങ്ങൾ എനിക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഭഗവാനോടുള്ള ഭക്തിയും ഭക്തന്മാരോട് സംസർഗവും എല്ലാ ജീവാത്മാക്കളോടും മൈത്രിയും ഉണ്ടാകണം എന്നാണ് രാജാവ് പറയുന്നത്. അപ്പൊ ഇനിയും ഒരു ജന്മം എനിക്ക് ഭൗതിക ലോകത്ത് ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് എന്ത് വേണം, എനിക്ക് ഭക്തന്മാരോടുള്ള സംസർഗം ഉണ്ടാവണം, ഭഗവാനോടുള്ള ഭക്തിയും എല്ലാ ജീവജാലങ്ങളോടും ആ മൈത്രി ഭാവം എനിക്ക് ഉണ്ടാവണേന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ എവിടെയായിരുന്നാലും
വന്നാലും എന്താണ് ആഗ്രഹിക്കുന്നത്? എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാകാനും ഭഗവത് ഭക്തന്മാരുമായിട്ട് സംസർഗം ഉണ്ടാകാനുമാണ് എല്ലാം എപ്പോഴും ആരാഗ്രഹിക്കുന്നത്? ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അങ്ങനെ അദ്ദേഹം തന്റെ ആ ബ്രാഹ്മണന്മാരെ വണങ്ങിക്കൊണ്ട് തന്റെ ആഗ്രഹം അദ്ദേഹം പറയാണ്. ഭൗതികമായ ഏത് സാഹചര്യത്തിലും എവിടെയായിരുന്നാലും ഭഗവാനോട് ആ ഭക്തി ഉണ്ടാകണമെന്നാണ് തന്റെ ആഗ്രഹം എന്നുള്ളത് അദ്ദേഹം അവിടെ പറയാണ്. ഹരേ കൃഷ്ണ. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗംഗാ നദിയെ എന്തായിട്ടാണ് പറയുന്നത്? അവിടെ ഗംഗാ നദി തീരത്തിൽ ഗംഗാ നദി സാഗര പത്നിയായിട്ടാണ് ഗംഗാ നദിയെ പറയുന്നത്. അപ്പൊ ഗംഗാ നദിയുടെ തീരത്ത് കുശപ്പുല്ല് വിരിച്ച് ഇരിപ്പിടത്തില് ഉത്തര ദിക്കിന് അഭിമുഖമായിട്ട് പരീക്ഷിത് മഹാരാജാവ് ഇരുന്നു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ മകന്റെ പേരെന്താണ്? ജനമേജയന് രാജ്യഭാരം കൈമാറി, രാജ്യത്തിന്റെ അധികാരം എല്ലാം കൈമാറിയ ശേഷം പൂർണ്ണമായിട്ട് ആത്മനിയന്ത്രണത്തോടെ അദ്ദേഹം എന്തിനു തയ്യാറാകാണ്? ആത്മീയ വിജയത്തിന് വേണ്ടിയിട്ട് തയ്യാറാകാണ്. അപ്പോ അദ്ദേഹം എല്ലാവിധത്തിലുള്ള ലൗകിക ബാധ്യതകളിൽ നിന്ന് സ്വയം മുക്തനായി സമുദ്രപത്നിയായിട്ടുള്ള ഗംഗയുടെ തീരത്ത് ഇരുന്നു കൊണ്ട് ഭൗതിക ജീവിതത്തിലെ പൂർണ്ണമായിട്ടുള്ള ആ വിടവാങ്ങലിന് അദ്ദേഹം തന്റെ രാജ്യഭാരം മകനെ ഏൽപ്പിച്ച് എല്ലാവിധത്തിലുള്ള യോഗ്യതകളും നേടി. അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ടുള്ള എല്ലാവിധത്തിലുള്ള യോഗ്യതകളും അദ്ദേഹം നേടിയെന്നാണ് പറയുന്നത്. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അപ്രകാരം പരീക്ഷിത് മഹാരാജാവ് മരണം വരെ ഉപവാസം അനുഷ്ഠിക്കാനായിട്ട് ഉപവിഷ്ടനായി. അപ്പോ ഇത് കണ്ടിട്ട് ആകാശത്തു നിന്ന് ദേവന്മാര് പുഷ്പവൃഷ്ടിയോടുകൂടി അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. സ്വർഗലോകങ്ങളിലെ പെരുമ്പറകൾ മുഴക്കി ദേവഗണങ്ങൾ സന്തോഷം പ്രകടിപ്പിച്ചു. കാരണം ഒരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്ന കാണുമ്പോൾ എല്ലാ തരത്തിലുള്ള ശുഭശക്തികളും ആഹ്ലാദിക്കും നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ദേവലോകത്ത് എല്ലാവരും ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. പക്ഷെ ഭൗതിക ലോകത്ത് എല്ലാവരും എങ്ങനെയല്ല? ഭഗവാന്റെ ഭക്തന്മാരല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതിക ലോകത്ത് ആത്മീയ ലോകത്തിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് തയ്യാറാകുന്നത് കാണുമ്പോൾ ദേവന്മാര് സന്തോഷം കൊണ്ട് പെരുമ്പറകൾ മുഴക്കി അതുപോലെ തന്നെ പുഷ്പവൃഷ്ടികളെല്ലാം നടത്തി അവിടെ ആഘോഷം ചെയ്യുന്നതായിട്ടാണ് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് രാജാവിന്റെ ഉദാത്തമായിട്ടുള്ള ഈ തീരുമാനത്തെ ഇവിടെ കൂടിയിരുന്ന ഋഷിമാരും മുഴുവൻ അഭിനന്ദിച്ച് എല്ലാവരും പിന്തുണച്ചു. മാത്രമല്ല പറയുന്നത് സാമാന്യ ജനങ്ങൾക്ക് നന്മ ചെയ്യുക എന്ന പ്രാകൃതമുള്ള ഈ ഋഷിമാരെല്ലാവരും പരീക്ഷത്തിന്റെ ഈ കൃഷ്ണാവബോധത്തെ വളരെയധികം പ്രശംസിക്കുകയാണ്. ചിലവർ ശ്ലാഘിച്ചു. അത്യുത്തമം എന്നാണ് പറയുന്നത്. അതിനെ അത്യുത്തമം എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അങ്ങനെ രാജാവിന് സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകി രാജാവിന്റെ പ്രവർത്തനങ്ങളെ അത്യുത്തമം എന്ന് പറഞ്ഞ് അവരെല്ലാവരും അതിനെ പ്രശംസിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോ ഇപ്രകാരം അത് ഋഷിമാര് പറയാണ്. അപ്പൊ എന്താണ് പറയുന്നത്? അടുത്ത ശ്ലോകത്തില് ഋഷിമാര് പറയാണ്. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ്? പാണ്ഡവകുലത്തിലെ രാജർഷികൾ ഭഗവത് മാർഗത്തിൽ ചലിക്കുന്നവരായതുകൊണ്ട് തന്നെ സിംഹാസനം ഉപേക്ഷിച്ചതിൽ അത്ഭുതമില്ല എന്നാ പറയുന്നത്. കാരണം പരീക്ഷിത് മഹാരാജാവിന്റെ പൂർവികര് പാണ്ഡവര് അവരൊക്കെ ഭഗവാന്റെ മാർഗത്തിൽ ചലിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാരും ഈ പരീക്ഷിത്തും സിംഹാസനം ഉപേക്ഷിച്ചതിന് വലിയ അത്ഭുതമൊന്നുമില്ലാന്ന് മഹർഷിമാര് പറയാണ്. കാരണം ഭൗതിക സുഖങ്ങളിലൊന്നും ആർക്കും മോഹമില്ലാത്തവരാണ് ഇവരെല്ലാവരും തന്നെ. അവരെല്ലാം ഭഗവാന്റെ ശാശ്വത സംസർഗം ഉള്ളവരാണെന്നും പരീക്ഷത്തിന് ഇവര് പ്രശംസിച്ചു. കാരണം അവര് പൂർവികരായിട്ട് തന്നെ അവര് അങ്ങനെയാണെന്നാണ് ആര് പറയുന്നത്? അവിടെ മഹർഷിമാര് പറയുന്നത്. ഇപ്പൊ എല്ലാ തരത്തിലും അവർക്ക് ഭഗവാന്റെ മാർഗത്തിലൂടെയാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പരീക്ഷിത് മഹാരാജാവ് ഇത്തരം ചെയ്തതിനെ അവരത് എന്താ പറയുന്നത്? പ്രശംസിക്കുന്നത്. കാരണം അതിൽ വലിയ അത്ഭുതമില്ല. കാരണം അവരെ പൂർവികര് പാണ്ഡവരും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കായ അലങ്കൃതമായിട്ടുള്ള സിംഹാസനത്തിനോട് ഒരിക്കലും എന്തില്ല? മമതയില്ല എന്നുള്ളത് അവിടെ പറയണം. അവരൊരിക്കലും ഉപേക്ഷിച്ചതിന് അതുകൊണ്ട് തന്നെ അത്ഭുതമില്ല എന്നാണ് മഹർഷിമാരിവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ ഉത്കൃഷ്ട ഭക്തനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് എല്ലാവിധത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിദേവനങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും എല്ലാം മുക്തനായിട്ട് പരലോകത്തേക്ക് മടങ്ങുന്നവരെ അവിടെ കാത്തു നിൽക്കാനായിട്ട് ഋഷിമാരെല്ലാവരും തീരുമാനിച്ചു. അപ്പൊ ഋഷിമാരെല്ലാവരും എന്ത് തീരുമാനിക്കുകയാണ്? പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ലോകത്തേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങുന്നത് വരെ അവിടെ കാത്തു നിൽക്കാനായിട്ട് ഋഷിമാരെല്ലാവരും തീരുമാനിച്ചു. കാരണം ആ ഭക്തോത്തമനായിട്ടുള്ള ആ രാജാവിന്റെ അന്ത്യയാത്ര
ദർശിക്കുന്നത് വളരെ പുണ്യമായിട്ടാണ് ആര് കരുതുന്നത്? ഋഷിമാരെല്ലാം കരുതുന്നത്. അങ്ങനെ അവര് അപൂർവമായിട്ടുള്ള ആ ഭക്തന്റെ ദർശനം ആസ്വദിക്കാനായിട്ട് ഋഷിമാരെല്ലാവരും ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അവരെല്ലാവരും അതിന് തയ്യാറായിട്ട് അവിടെ നിൽക്കാൻ തീരുമാനിക്കുകയാണ്. 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഋഷിമാരുടെ ഇത്തരത്തിലുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള ഋഷിമാരുടെ ഈ പ്രസ്താവനകൾ, സാരവത്തായിട്ടുള്ള ഈ വാക്കുകളെല്ലാം കേട്ട് രാജാവ് വളരെയധികം സന്തോഷിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹം പിന്നെന്താണ് പറയുന്നത്? അദ്ദേഹം തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് ശ്രവിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ബഹുമാന്യമായിട്ട് ആ സദസ്സിനെ ബഹുമാന്യത്തോടെ വന്ദിച്ചുകൊണ്ട് അദ്ദേഹം എന്താണ് പറയുന്നത്? ഭഗവത് കഥകൾക്കായിട്ട് നീക്കിവെക്കാൻ അദ്ദേഹം സന്നദ്ധനായി. ഭഗവാന്റെ കഥകളെ കുറിച്ച് കേൾക്കാം, ശ്രവിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം അവിടെ അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരോടും തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. സത്യം നിറഞ്ഞ ആ വാക്കുകൾ രാജാവിന്റെ ആത്മീയമായ വിശപ്പ്, അതായത് ഭഗവാന്റെ കുറിച്ച് അറിയാൻ അത്രത്തോളം രാജാവ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവിടെ നമുക്ക് മനസ്സിലാക്കി തരാണത്. ഈ സമയത്തും, അതായത് മരണമാസന്നനായിട്ട്, 7 ദിവസത്തിനുള്ളിൽ മരണമാണ്. ആ സമയത്തും അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് അത്രയും ആഗ്രഹത്തോടെ അദ്ദേഹം അത് പറയുന്നത് ആണ് അവിടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തില് 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ മഹർഷിമാരെ കുറിച്ച് പറയാണ്. അവരെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? മഹർഷിമാരെന്ന് പറഞ്ഞാല് സത്യലോകത്ത് നിന്നുള്ള വേദജ്ഞാനത്തിന്റെ മൂർത്തരൂപങ്ങളാണെന്നാണ് രാജാവ് അവരെ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, പ്രതിഫലം ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ആർക്കുള്ളത്? ഈ മഹർഷിമാർക്കെല്ലാം ഉള്ളത്. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിനോടൊരു താല്പര്യമില്ല എന്ന് മാത്രമല്ല, തന്നെ പോലെ ഉള്ളൊരു വ്യക്തിയെ അനുഗ്രഹിക്കാൻ എത്തിയത് അവരുടെ കാരുണ്യത്തിന് മുന്നിൽ രാജാവ് വിനയാനിതനായിട്ട് തലകുനിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തന്നെ പോലെ ഒരു വ്യക്തിയെ ആദരിക്കാനായിട്ട്, തന്നെ പോലെ ഒരു വ്യക്തിയെ അനുഗ്രഹിക്കാനായിട്ട് എത്തിയത് വലിയൊരു കാര്യമാണ്. തന്റെ ഭാഗ്യമായിട്ടാണ് ആര് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. കാരണം അവര് എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ഒന്നിനോടും താല്പര്യമില്ലാത്തവരാണ്. അപ്പോ അത്തരത്തിലുള്ളൊരു ഋഷിമാര് ഇവിടെ എത്തിയത് വളരെയധികം തന്റെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ആര്? പരീക്ഷിത്ത് മഹാരാജാവ് കരുതുന്നത്. അത് കഴിഞ്ഞ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് 24ാമത്തെ ശ്ലോകത്തില് രാജാവ് ചോദ്യം ചോദിക്കുകയാണ്, അല്ലെ? ഋഷിമാരോട് ചോദിക്കുന്നതാണ് നിർണായകമായിട്ടുള്ള ചോദ്യം. 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മരണാസന്നനായ ഒരു വ്യക്തിയുടെ അടിയന്തിരമായ കർത്തവ്യം എന്താണെന്ന് എന്ന നിർണായകമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ആര് വെക്കുന്നത്? സദസ്സിന് മുന്നിൽ വെക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത് എന്ത് കേൾക്കണം, എന്ത് ജപിക്കണം, ആരെ സ്മരിക്കണം? രണ്ടാമത്തത് മരണമാസന്നനായിട്ടുള്ള വ്യക്തിയുടെ കർത്തവ്യം എന്താണെന്നും, പിന്നെ അതുപോലെ തന്നെ ഏത് സാഹചര്യത്തിലും എന്താണ് കർത്തവ്യം, മരണമാസന്നനായിട്ടുള്ള വ്യക്തിയുടെ കർത്തവ്യം എന്താണെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. എന്താണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന്, ഇനിയും ചോദ്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: മരണമാസന്നമായ സമയത്ത് എന്താണ് ഒരു വ്യക്തി ചെയ്യേണ്ടത്? എന്ത് ജപിക്കണം, എന്ത് കേൾക്കണം, എന്ത് സ്മരിക്കണം, ആരെ സ്മരിക്കണം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിനാണ് ഉത്തരം രാജാവ് മഹർഷിമാരോട് അന്വേഷിക്കുന്നത്. എന്തിനുള്ള ഉത്തരം? അപ്പോ രാജാവിന്റെ ഈ ചോദ്യത്തിന് ശുദ്ധതയെ കുറിച്ച് ഇതിനെ കുറിച്ച് അറിയാനായിട്ട് രാജാവ് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സഭയിലുള്ള ഈ ഋഷിമാരുടെ അടുത്ത് അദ്ദേഹം തന്റെ ചോദ്യം ചോദിക്കുകയാണ്. ആ സമയത്താണ് ആര് വരുന്നത് അവിടെ? അടുത്ത ശ്ലോകത്തിൽ, അല്ലെ? സുഖദേവ മഹർഷിയുടെ ആഗമനം വരുന്നത്. അപ്പോ ഈ അടുത്ത ശ്ലോകം തൊട്ട് 25ാമത്തെ ശ്ലോകം തൊട്ട് സുഖദേവ ഗോസ്വാമിയെ കുറിച്ച്, ആഗമനത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആത്മസംതൃപ്തിയോടെ ഭൂമിയിൽ സഞ്ചരിക്കുന്ന വ്യാസപുത്രനായിട്ടുള്ള സുഖദേവൻ യാദൃശ്ചികമായിട്ട് അവിടെ വരാണ് ചെയ്യുന്നത്. അവിടെ ആവിർഭവിച്ചു എന്നാ പറയുന്നത്. പുത്രൻ ആവിർഭവിച്ചു. അപ്പൊ യാതൊരു ഭൗതികമായ ലക്ഷണങ്ങളും ഇല്ല, വേഷങ്ങളോ ഇല്ലാതെ എങ്ങനെയാണ് പറയുന്നത്? അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. ഭൗതികമായിട്ടുള്ള രീതിയില് ലക്ഷണങ്ങളുമില്ല, വേഷങ്ങളും ഇല്ലാതെയാണ് അദ്ദേഹം അവിടെ എത്തിയത്. അദ്ദേഹത്തെ കുട്ടികളും സ്ത്രീകളും ഒരു ഭ്രാന്തനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടത്. എല്ലാവരും അദ്ദേഹത്തെ അനുഗമിച്ചു. ഈ ഭൗതികമായിട്ട് ആത്മീയ സാക്ഷാത്കാരം ലഭിച്ച ഒരു മഹായോഗി എപ്പോഴും എങ്ങനെയാണ്? ഭൗതിക നിയമങ്ങൾക്കെല്ലാം അപ്പുറത്തായിരിക്കും സഞ്ചരിക്കുന്നത്. പക്ഷെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല.
അദ്ദേഹം അവിടെ പെട്ടെന്ന് തന്നെ അവതരിച്ചത് അത്ഭുതകരമായിട്ടുള്ള ഒരു ദർശനമായിട്ടാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ലോകം മുഴുവൻ സഞ്ചരിച്ച് ആത്മസംതൃപ്തി അടഞ്ഞ അദ്ദേഹം പെട്ടെന്ന് തന്നെയാണ് അവിടെ ആവിർഭവിക്കുന്നത്. അടുത്ത 26ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹത്തെ കുറിച്ച് പറയാണ്. 16 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. പിന്നെന്താ പറഞ്ഞ അദ്ദേഹത്തിന്റെ പാദം, കൈകള്, നെറ്റി, വദനം ഇതൊക്കെ ആകർഷകമാണ്. ശംഖ് പോലെ സുന്ദരവും കണ്ഠവും സുന്ദരമായിട്ടുള്ള കണ്ഠവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രായത്തേക്കാൾ ജ്ഞാനത്താൽ മഹത്വമുള്ള അദ്ദേഹം സദസ്സിലെ സകല മുനിമാരെക്കാളും തേജസ്വിയായിട്ട് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അത്രയും തേജസ്സോട് കൂടിയാണ് അദ്ദേഹം കാണപ്പെട്ടത് മറ്റുള്ളവരെക്കാൾ. കാരണം മറ്റുള്ള ഋഷിമാരെക്കാളും വളരെ പ്രായം കുറവാണ്, 16 വയസ്സാണ് പ്രായം. പക്ഷെ എന്നിരുന്നാലും ആ സദസ്സിലുള്ള മറ്റുള്ള എല്ലാ മുനിമാരെക്കാളും തേജസ്വിയായിട്ടാണ് ആര് കാണപ്പെട്ടത്? ശുകദേവ മഹർഷി കാണപ്പെട്ടത് എന്ന് പറയാണ്. അങ്ങനെ അടുത്ത ശ്ലോകത്തില് അദ്ദേഹത്തിന്റെ ശരീരം പൂർണ്ണമായിട്ടും ഐശ്വര്യപൂർണമായിരുന്നു എന്നും കൂടി എടുത്ത് പറയുന്നുണ്ട്. 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ കുറിച്ച് പറഞ്ഞ എന്താണ്? വിസ്തൃതമായിട്ടുള്ള എന്താണ് പറയാ, മാറിടോ അതുപോലെ തന്നെ ശ്യാമവർണ്ണനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ സാമ്യമുള്ളതായിട്ടാ പറയുന്നത്. പിന്നെന്താണ്? വിവസ്ത്രനായിരുന്നു, വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തെ ഒരു ദിവ്യമായിട്ടുള്ള ഒരു പരിവേഷം എന്ന് പറയല്ല, ദിവ്യമായിട്ടുള്ള അദ്ദേഹത്തെ ആവരണം ചെയ്തിരുന്നതായിട്ടോ പൊതിഞ്ഞിരുന്നതായിട്ടോ പറയണം. ചുരുണ്ട മുടിയും വശ്യമായിട്ടുള്ള മുഖഭാവമുള്ള ആ യോഗിയുടെ രൂപം തന്നെ ആത്മീയമായിട്ടുള്ള ഒരു അനുഭൂതിയായിട്ടാണ് അവിടെ പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ വക്ഷസ്സും എല്ലാവർക്കും വിസ്മയിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ തേജസ് അദ്ദേഹത്തിൽ ദർശിക്കാനായിട്ട് സാധിക്കുന്നു. അത്രയും മനോഹരമായിരുന്നു ആരുടെ രൂപം എന്ന് പറയാണ് ഈ ശുകദേവ മഹർഷിയെ കുറിച്ച് പറയുന്നത്. 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ പുഞ്ചിരി, ശുകദേവ മഹർഷിയുടെ പുഞ്ചിരി, പിന്നെ അതുപോലെ തന്നെ കാന്തി, അദ്ദേഹത്തിന്റെ ശരീരകാന്തിയും മറ്റുള്ളവരെ വശ്യമായ രീതിയിലാണ് പുഞ്ചിരിയും അദ്ദേഹത്തെ എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. അദ്ദേഹം തന്റെ മഹാത്മ്യം മറച്ചു വെക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും സദസ്സിലുള്ളവർക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാനായിട്ട് ഉണ്ടായിരുന്ന അവരെല്ലാവരും വിജ്ഞാനികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അദ്ദേഹത്തിന്റെ ആ തേജസ് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. അവര് ആ ആസനങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ആ 16 വയസ്സുള്ള ആചാര്യനെ പരമമായ ആദരവോട് കൂടി സ്വീകരിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമി എന്താ ചെയ്തത്? തന്റെ ആ മഹാത്മ്യം മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അവിടെയുള്ള ഋഷിമാർക്കെല്ലാം അത്രയും വിജ്ഞാനികളായതുകൊണ്ട് തന്നെ അവർക്ക് അദ്ദേഹത്തിന്റെ ആ മഹത്വം മനസ്സിലാക്കാൻ സാധിച്ചു. സകല ഋഷിമാരും ആചാര്യനെ ആദരവോട് കൂടി സ്വീകരിച്ചു എന്നാ പറയുന്നത്. എഴുന്നേറ്റ് നിന്ന് ആദരവോട് കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പുഞ്ചിരി മറ്റുള്ള ആ സ്ത്രീജനങ്ങളെ പോലും അവിടെ ആശ്ചര്യപ്പെടുത്താണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പരീക്ഷിത് മഹാരാജാവിനെ വിഷ്ണുരാധൻ എന്നാണ് പറയുന്നത്. വിഷ്ണുരാധൻ എന്ന് വിളിക്കപ്പെടുന്ന പരീക്ഷിത് മഹാരാജാവ് ശിരസ് വണങ്ങി ആ മുഖ്യ അതിഥിയായിട്ട് വന്ന ശുകദേവ മഹർഷിയെ സ്വീകരിച്ചു. അപ്പൊ അദ്ദേഹത്തെ പിന്തുടർന്ന് വന്നിരുന്ന അജ്ഞാതരൊക്കെ ഇത് കണ്ടപ്പോ അവർക്കൊക്കെ അത്ഭുതം തോന്നി. കാരണം അവരൊക്കെ എന്താ തോന്നിയത്? ഭ്രാന്തനെ പോലെയാണ് കാണപ്പെട്ടിരുന്നത് അല്ലെ അവർക്ക്. പക്ഷെ എല്ലാവരും പൂജിക്കപ്പെട്ട ശേഷം ശുകദേവ മഹർഷിക്ക് ഉന്നതമായ ഒരു പീഠം കൊടുത്ത് അവിടെ ആസനസ്ഥനാക്കി. അങ്ങനെ രാജാവ് അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു, ശുകദേവ ഗോസ്വാമിയെ സ്വീകരിച്ചു എന്നാണ് 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ചന്ദ്രനെ നക്ഷത്രങ്ങൾ എന്ന പോലെ സകല ബ്രഹ്മർഷികളും രാജർഷികളും എല്ലാവരും ശുകദേവ മഹർഷിയെ വലയം ചെയ്തു. അവിടെ സന്നിഹിതനായിരുന്ന എല്ലാവരിലും വെച്ചിട്ട് എന്താണ് ഏറ്റവും ദിവ്യ പുരുഷന്മാരിൽ കാണുന്ന ഒരു പ്രകാശം, ഉജ്ജ്വലപ്രഭയായിട്ടാണ് ആരിൽ കാണുന്നത്? ശുകദേവ ഗോസ്വാമിയിൽ കാണുന്നത്. അപ്പൊ എല്ലാവരും അദ്ദേഹത്തെ വലയം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമിയെ വലയം ചെയ്തു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് എല്ലാവരാലും അദ്ദേഹം ബഹുമാനിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ അന്തരീക്ഷം തന്നെ അപ്പൊ എന്തായിട്ട് മാറി? ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിട്ട് മാറി എന്നാണ് അവിടെ പറയുന്നത്. ഇതൊന്ന് മുഴുവനാക്കാം നമുക്കിന്ന്. അത് കഴിഞ്ഞ് 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശുകദേവ ഗോസ്വാമി സ്വസ്ഥനായിട്ട് ആസനസ്ഥനായിക്കൊണ്ട് എന്താണ് ആ ജ്ഞാനിയായിട്ടുള്ള ശുകദേവ ഗോസ്വാമി ശാന്തനായിട്ടിരുന്ന് പരീക്ഷിത് മഹാരാജാവ് വിനയത്തോടെ അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തിനോട് തന്റെ സംശയങ്ങൾ ചോദിക്കാനായിട്ട് ഒരുങ്ങി. രാജാവ് തന്റെ രാജാവിനൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഋഷിമാരുടെ അടുത്തൊരു ചോദ്യം ചോദിച്ചിരുന്നു. പക്ഷെ ഋഷിമാർക്ക് അതിന് ഏകകണ്ഠമായിട്ട് ഉത്തരം നൽകാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് തന്റെ ചോദ്യം ഇവിടെ ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കാനായിട്ട് ഒരുങ്ങാണ് ചെയ്യുന്നത്.
അപ്പൊ ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട രീതി അവിടെ പറഞ്ഞു തരാണ്. കാരണം വളരെ വിനയത്തോടു കൂടിയായിരിക്കണം നമ്മളത് ചോദിച്ചു മനസ്സിലാക്കേണ്ടത് എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഗുരുവും ശിഷ്യനും തമ്മിൽ സംവാദിക്കാനായിട്ട് ആരംഭിച്ചപ്പോ ആ സദസ്സ് മുഴുവനും എന്താണ് ശാന്തമാകാണ്. സദസ്സ് മുഴുവനും നിശബ്ദമായിട്ട് അവരെ ശ്രവിക്കാനായിട്ട് തുടങ്ങുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തില് 32 മുതൽ 40 വരെയുള്ള ശ്ലോകത്തില് ചോദിച്ച പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ ശുകദേവ മഹർഷിയുടെ സാന്നിധ്യത്തെ കുറിച്ച് പറയാണ്. തന്റെ ഭവനത്തെയും കുലത്തെയും പവിത്രമാക്കിയെന്നാണ് രാജാവ് നന്ദിയോടുകൂടി പറയുന്നത്. ശുകദേവ മഹർഷിയുടെ സാന്നിധ്യം ഒരു അതിഥിയായിട്ട് എത്തി ആ ദിവ്യരൂപം തന്നെ ശുദ്ധീകരിച്ചു എന്നാ പറയുന്നത് അദ്ദേഹം മാത്രമല്ല ലൗകികമായിട്ടുള്ള എല്ലാ ആസ്വാദകരായിട്ടുള്ള ക്ഷത്രബന്ധുക്കളെയും സാധാരണയായിട്ട് സന്യാസിമാരാരും സന്ദർശിക്കാറില്ലെന്നും തന്റെ ഭക്തിയാൽ ശുകദേവ മഹർഷി കനിഞ്ഞതായിട്ടും അദ്ദേഹം കരുതി. അദ്ദേഹം തന്നെ ക്ഷത്രബന്ധുവായിട്ടാണ് പറയുന്നത് അല്ലെ. ക്ഷത്രബന്ധു എന്ന് പറഞ്ഞാൽ താനൊരു അത്ര യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നല്ല അദ്ദേഹം പറഞ്ഞു. ഒരു വിലപ്പെട്ട അയോഗ്യനായിട്ടുള്ള പിൻഗാമിയായിട്ടാണ് തന്നെ വിശേഷിപ്പിക്കുന്നത് ആര് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് ഇത്തരത്തിലുള്ള ഇവര് വരുന്നത് വളരെ അത്ഭുതകരമായിട്ട്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, രാജ്യത്വത്തെ ഒന്നും അവര് അംഗീകരിക്കുന്നില്ല. അതായത് രാജാക്കന്മാരുടെ അടുത്തൊന്നും ആരും പോകാറില്ല, ഋഷിമാരൊന്നും പോകാറില്ല. പക്ഷെ തന്റെ കൃപയായിട്ടാണ്, ഭഗവാന്റെ പരമമായിട്ടുള്ള കൃപയാണ് ഇതെല്ലാം എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അവിടെ അടുത്ത ശ്ലോകത്തിൽ 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ പറയുന്ന മഹാത്മാക്കളെ, അങ്ങയെ പോലുള്ള മഹാത്മാക്കളെ സ്മരിക്കുന്ന മാത്രയിൽ തന്നെ എന്താണ് ഭവനങ്ങൾ പവിത്രീകരിക്കപ്പെടും. സ്മരിക്കുന്ന മാത്രയില്. അപ്പോ ഇവരുള്ളവരുടെ സാന്നിധ്യമോ അപ്പൊ അവരുടെ പാദസ്പർശനം ഇരിപ്പിടണമെങ്കിലോ അപ്പൊ അതിനേക്കാളും വലിയൊരു സൗഭാഗ്യം തന്നെയാണ് എന്ന് ഇവിടെ എടുത്ത് പറയാണ്. അദ്ദേഹത്തിന്റെ അങ്ങനെ സ്പർശിക്കുന്നതും ദിവ്യപാദങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതുമെല്ലാം വളരെയധികം സൗഭാഗ്യം, വർണ്ണനാതീതമായിട്ടുള്ള സൗഭാഗ്യമായിട്ടാണ് എന്ത് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. അപ്പൊ സകല മാലിന്യങ്ങളും നീങ്ങി ഹൃദയത്തിലെ ശുദ്ധമാകുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്, രാജാവ് പറയുന്നത്. അങ്ങയെ സ്പർശിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ പുണ്യമാണ്, ഇതിനും വലിയൊരു ഭാഗ്യം ഇനി വേറെ ഒന്നും ഇല്ല എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് അവിടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു 34ാമത്തെ ശ്ലോകത്തിലെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ അസുരന്മാർക്ക് നിലനിൽക്കാൻ സാധിക്കാത്തതുപോലെ അങ്ങയുടെ സാന്നിധ്യത്തില് പാപങ്ങൾ നശിക്കുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്, രാജാവ് ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് പറയുന്നത്. എല്ലാ പാപങ്ങളും നശിച്ചു പോകുമെന്ന് പറയുന്നു. കാരണം സന്യാസിമാരെല്ലാം ആരാണ്, മഹാസന്യാസിമാര്, മഹത് വ്യക്തികളെല്ലാം ഭഗവാന്റെ പ്രതിനിധികളായതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള സമ്പർക്കം സകല ദുർഗുണങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് നമുക്ക്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കാനായിട്ട് നമുക്ക് എന്ത് വേണം, ഇത്തരത്തിലുള്ള സംസർഗങ്ങൾ നമുക്ക് അനിവാര്യമാണെന്നുള്ളതും ഇവിടെ എടുത്തു പറയാണ്. നമുക്ക് അങ്ങനെയുള്ള മഹായോഗികളുടെ ഒക്കെ സംസർഗം ആത്മീയമായിട്ട് പുരോഗതിക്ക് വളരെയധികം ഫലവത്താണെന്നുള്ളത് കൂടി നമുക്ക് അതിലൂടെ മനസ്സിലാക്കി തരാണ്. അപ്പോൾ പറയുന്നത് അങ്ങയുടെ മഹിമ വളരെ അപാരമാണെന്നുള്ളത് രാജാവ് പറയാണ്. 35ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പാണ്ഡവരോടുള്ള സ്നേഹനിമിത്തം ഭഗവാൻ കൃഷ്ണൻ തന്റെ ബന്ധുവായിട്ട് സ്വീകരിച്ച് എന്നാണ് രാജാവ് പറയുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ പാണ്ഡുവിന്റെ പുത്രന്മാരോട്, അതായത് പാണ്ഡവരോടുള്ള സ്നേഹം കൊണ്ടാണ് തന്നെയും ബന്ധുവായിട്ട് സ്വീകരിച്ചതെന്നും ഭഗവാന്റെ സവിശേഷ സംരക്ഷണത്തിലൂടെയാണ് ഇതെല്ലാം സംഭവിച്ചതെന്നും എന്നാര് പറയാണ്, രാജാവ് പറയുന്നത്. ഭഗവാൻ പ്രത്യേക പരിഗണന നൽകുന്നതായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. കാരണം അതിന് പറയുന്നൊരു വേർഡ് ഇതിലല്ലേ പറയുന്നത്, പൈതൃശ്ശേയ എന്നാണ് അവിടെ പറയുന്നത്. അതായത് ബന്ധുക്കളെ സന്തോഷിപ്പിക്കാനായിട്ട് ആ ഗോത്രത്തിന്റെ സംരക്ഷണനായിട്ട് ഭഗവാൻ മാറിയത് പരീക്ഷിത്ത് സ്മരിക്കുന്നതാണത്. ഭഗവാന്റെ പ്രേമബന്ധം തന്നെ മരണസമയത്ത് ഒരു മഹാഗുരുവിനെ കാണാനായിട്ട് പ്രാപ്തമാക്കി എന്നുള്ളത് അദ്ദേഹത്തിന് തിരിച്ചറിയാനായിട്ട് സാധിച്ചു എന്നാണ് അവിടെ ആ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞത്. 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സാധാരണക്കാർക്ക് മനുഷ്യർക്ക് പോലും പിടികൊടുക്കാതെ വേഷപ്രച്ഛന്നനായിട്ട് സഞ്ചരിക്കുന്ന അങ്ങ് ഇവിടെ എത്തിയത് ഭഗവാന്റെ കൃപയാലാണെന്നാണ് രാജാവ് ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം മരണസമയത്ത് ആ ശരിയായ മാർഗം കാട്ടിത്തരാൻ ഭഗവാൻ അയച്ചതാണ് അങ്ങേ എന്നാണ് ആര് വിശ്വസിച്ചത്, പരീക്ഷിത്ത് മഹാരാജാവ് വിശ്വസിക്കുന്നത്. സത്യസന്ധനായ ഭക്തന്റെ അടുക്കലേക്ക് ഭഗവാൻ തന്റെ പ്രതിനിധിയായി അയക്കുമെന്നതിനുള്ള ഒരു തെളിവ്. കാരണം നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ എന്തയക്കും, ഒന്നുകിൽ ഭഗവാൻ സ്വയം വരും അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ അയക്കുന്നു. അതിനുള്ള തെളിവായിട്ടാണ് ഇവിടെ നമ്മൾ എന്ത് പറയാം, ശുഗപക്ഷിയുടെ ആഗമനത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സമയങ്ങളില്
ഭഗവാന്റെ പ്രേരണ കൊണ്ട് ഭഗവാനാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളത് ആര് ഉറച്ചു വിശ്വസിക്കാണ് അവിടെ? പരീക്ഷിത്ത് മഹാരാജാവ് ഉറച്ചു വിശ്വസിക്കാണ്. അടുത്ത ശ്ലോകത്തിൽ പറയാണ്, യോഗികളുടെ പരമഗുരുവായിട്ടുള്ള അങ്ങയോട് പരിപൂർണതയിലേക്ക് എത്താനുള്ള വഴി ചോദിക്കാണ്. അങ്ങ് ആത്മീയ ഗുരുവാണ്, എല്ലാ യോഗികളുടെയും ഭക്തന്മാരുടെ എല്ലാം ഗുരുവാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കാണ്, മൃത്യു ആസന്നമായ വ്യക്തിക്ക് അപ്പൊ പരിപൂർണ സാക്ഷാത്കാരത്തിനുള്ള മാർഗം കാട്ടിത്തരാനായിട്ട് മഹാരാജാവ് പരീക്ഷിത്ത് മഹാരാജാവ് സുഖദേവ മഹർഷിയോട് ചോദിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യം എന്താണ്? മരണാസന്നനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കർത്തവ്യം എന്താണെന്ന് വിശദീകരിക്കാനാണ് അപേക്ഷിച്ചത്. ഈ ചോദ്യം എന്ന് വെച്ചാല് രാജാവിന്റെ ആവശ്യത്തിന് മാത്രം ചോദിച്ചൊരു ചോദ്യമല്ല, മറിച്ച് ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ് അവിടെ ആര് നടത്തുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് നടത്തുന്നത്. അപ്പൊ രാജാവ് അറിയാനായിട്ട് ഗുരുവായിട്ടുള്ള ആത്മീയ ഗുരുവായിട്ടുള്ള സുഖദേവ മഹർഷിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിച്ചത് തനിക്ക് മാത്രം ഗുണമുള്ള ഒരു കാര്യമല്ല, മറിച്ച് എല്ലാവർക്കും ഗുണം നൽകുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചോദിച്ചത്. 38ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? ചോദ്യം ക്ലിയർ ആയിട്ട് പറയാണ്. ഒരുവൻ എന്ത് ശ്രവിക്കണം, എന്ത് ജപിക്കണം, ആരെ സ്മരിക്കണം, ആരെ ആരാധിക്കണം എന്ന് ദയവായി പറഞ്ഞു തരികാനാണ് പറയുന്നത്. എന്തൊക്കെ ഒഴിവാക്കണം എന്നതിനെ കുറിച്ചും ഉപദേശിക്കാനായിട്ട് രാജാവ് യാചിക്കണം. അപ്പൊ ഒരു മനുഷ്യ ജീവിതത്തിന്റെ ധർമ്മത്തെ കുറിച്ച് ഉള്ള ഒരു ചോദ്യം, ഗഹനമായിട്ടുള്ള, നമുക്കറിയാം അത്രയും ഗഹനമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ ഈ ചോദ്യമാണ് ഈ ഭാഗവതത്തിന്റെ അടിസ്ഥാന തത്വമായിട്ട് വിശദീകരിക്കാനായിട്ട് ഗുരുവിനെ പ്രേരിപ്പിക്കുന്നത്. ഇനി അടുത്ത 39ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അദ്ദേഹം പറയാണ്, കഷ്ടിച്ച ഒരു പശുവിനെ കറക്കുന്ന സമയം മാത്രം, അത്ര അല്പസമയം മാത്രമേ അങ്ങൊരു ഭവനത്തിൽ നിൽക്കാറുള്ളെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അമൂല്യമായ ആ സമയം തനിക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് രാജാവ് അപേക്ഷിക്കുകയാണ്. അപ്പൊ സാധാരണ, അതായത് ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ അടുത്ത് വന്നിരിക്കുകയാണ് സുഖദേവ മഹർഷി. അപ്പൊ സാധാരണ പറയുന്നത് ഒരു പശുവിനെ കറക്കുന്ന അത്രയും സമയം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അങ്ങൊരു ഭവനത്തിൽ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയം നല്ല രീതിയിൽ, ശരിയായ രീതിയിൽ ഉപയോഗിക്കണം എന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ആ സമയത്തെ ഉപയോഗിക്കാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സന്യാസിമാരുടെ സമയത്തിന്റെ വില അറിഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു സമയം മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ അല്പസമയം കൊണ്ട് തനിക്ക് ആ പരമമായ ജ്ഞാനം നൽകി തന്നെ അനുഗ്രഹിക്കണം എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് അവിടെ പറയുന്നത്. 40ാമത്തെ ശ്ലോകത്തില് രാജാവിന്റെ മധുരമായ വാക്കുകളും വിനയപൂർവ്വമുള്ള ചോദ്യങ്ങളും കേട്ട് വ്യാസപുത്രനായിട്ടുള്ള സുഖദേവ മഹർഷി മറുപടി പറയാനായിട്ട് തുടങ്ങാണ്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യത്തിന് സുഖദേവ മഹർഷി മറുപടി പറയുന്നതാണ് നമ്മൾ അടുത്ത സ്കന്ധത്തില് പോകുന്നത്. അപ്പോ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഈ അന്വേഷണം, ഈ ചോദ്യം, അതിന് മറുപടി നൽകാനായിട്ട് സുഖദേവ ഗോസ്വാമി അടുത്ത ഇതിലൂടെ പറയുന്നതാണ്. അപ്പൊ ഈ ഭാഗവതത്തിലേക്ക് വഴി തെളിച്ചത് എന്താണ്? ഈ ഒരു ചോദ്യമാണ്. സുഖദേവ മഹർഷി നൽകുന്ന പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യം, അതിന് നൽകുന്ന ഉത്തരം, അതാണ് ഈ ഭാഗവതത്തിന്റെ അടിസ്ഥാനപരമായിട്ട് അതിലേക്ക് വഴി തെളിയിക്കുന്നതെന്നും കൂടി നമുക്കവിടെ മനസ്സിലാക്കി തരാണ്. ഈ ചോദ്യങ്ങളാണ് മാനവരാശിയുടെ എല്ലാ തരത്തിലുള്ള ആത്മീയ വിളക്കായിട്ടാണ് അതിനെ പറയുന്നത്. സുഖദേവൻ മഹർഷിയുടെ വാക്കുകള് ആ ഇരുട്ടിനെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് സുഖദേവ മഹർഷി നൽകുന്ന ജ്ഞാനമാണ് ഭാഗവതത്തില് ശേഷിക്കുന്ന 18,000 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. 18,000 ശ്ലോകങ്ങളായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഈ ഭാഗവതത്തിലെ മെയിൻ ആയിട്ടുള്ള ഒരു ആത്മാവായിട്ട് നമുക്ക് ഈ ഒരു ചോദ്യത്തിനെ പറയാം. കാരണം ഇതിൽ നിന്നാണ് നമ്മള് ഭാഗവതം തുടങ്ങാനായിട്ട് പോകുന്നത്. 2ാമത്തെ സ്കന്ധത്തിൽ ഇതിനുള്ള ഉത്തരമായിട്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 19ാം അധ്യായത്തിന്റെ ശുഖ ആഗമനം എന്ന ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം. പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ആരൊക്കെയാണ്? നമ്മുടെ രാജശ്രീ മാതാജിയുടെയും പിന്നെ രമാദേവി മാതാജിയുടെയും മക്കളുടെ 2 പേരുടെ
ബർത്ത്ഡേ ആണെന്ന്, പിറന്നാളാണ്. ഒന്ന് ശ്രീകാന്ത് പ്രഭുവും പിന്നെ ഒരാളുടെ പേര് എന്താണ്, അശ്വിൻ. രണ്ടുപേർക്കും വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഇങ്ങോട്ട് വാ. കയറോട്ട് മാറ്റി കഴിഞ്ഞ് വീണ്ടും കയറി കയറാം. ഹരേ രാമ ഹരേ രാമ ഇതിന്റെ ആത്മശാന്തി പ്രാർത്ഥിക്കാം. ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ